അസ്സലാമു വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയുള്ള ബ്രോസ്റ്റഡ് ചിക്കനാണ്. അതിന് വേണ്ടിയിട്ട് ഇത്രയും കുറച്ച് ഐറ്റംസ് മാത്രം നമുക്ക് മതിയായിട്ട് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് 500 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഒരു ഫോർക്ക് വെച്ച് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ശരിക്ക് കിട്ടും. ഞങ്ങളുടെ സ്കിന്നില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സ്കിന്നോട് കൂടി കിട്ടിയാൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ബട്ടർ മിൽക്കാണ്. അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊരു 15 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. ഒരു 15 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. നമ്മുടെ ബട്ടർ മിൽക്കൊക്കെ ഇവിടെ നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ബട്ടർ മിൽക്കിലേക്ക് കുറച്ച് ഐറ്റംസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. 1/2 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വേണ്ട കേട്ടോ, വെളുത്തുള്ളി മാത്രം മതി. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഇത്തിരി എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ സോയാ സോസ്, ആവശ്യത്തിനുള്ള ഉപ്പ്. സോയാ സോസിൽ ഉപ്പ് വരുന്ന കാരണം കൊണ്ട് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. 2 മുട്ട, അതും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി നമ്മുടെ ചിക്കൻ പീസസ് വെച്ച് കൊടുക്കാം. ചിക്കൻ പീസസൊക്കെ അതിൽ നന്നായിട്ട് മുങ്ങിക്കിടക്കണം കേട്ടോ. ഇനി ഇത് നമുക്കൊരു 4 മണിക്കൂർ ഫ്രിഡ്ജിലോട്ട് വെക്കാം. നന്നായിട്ട് ആ മസാലയൊക്കെ ശരിക്കും പിടിക്കട്ടെ. 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിനുള്ള കോട്ടിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് മൈദ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 1/2 കപ്പോ അല്ലെങ്കിൽ 1/4 കപ്പോ കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് ശരിക്കും മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് വേണ്ടത് നല്ല തണുത്ത വെള്ളമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ട് നല്ല തണുത്ത വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചിക്കൻ പീസസ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതിന് ശേഷം പൊടിയിലിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ശരിക്കും കോട്ട് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുത്ത വെള്ളത്തിൽ ഒരു 30 സെക്കൻഡ് നേരമെങ്കിലും ഇതേപോലെ ഒന്ന് മുക്കി വെക്കാം. 30 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കണം. നമുക്ക് ഡബിൾ കോട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. നമുക്ക് ഇതേപോലെ എല്ലാ പീസസും ഇതേപോലെ റെഡിയാക്കി എടുക്കണം. ഓരോ പീസ് എടുക്കുമ്പോഴും അത് റെഡിയായി വരുന്നവരെ ആ പീസ് നമുക്ക് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോ പീസും നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മുടെ ചിക്കൻ പീസസൊക്കെ ഇവിടെ ഫസ്റ്റ് കോട്ടിങ് കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് സെക്കൻഡ് കോട്ട് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റത്തെ പീസ് എടുത്ത് ഇതേപോലെ ശരിക്കും ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കണം. ഏതെങ്കിലും ഭാഗത്ത് ആവാത്തതായിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ നോക്കി ശരിക്ക് കോട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതേപോലെ എല്ലാ പീസസും നമുക്ക് കോട്ട് ചെയ്തെടുക്കാം. നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ പീസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് ചിക്കൻ പീസസ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഓയിലൊക്കെ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് മുങ്ങിക്കിടക്കാവുന്ന അത്രയും ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഓയിലൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മുടെ ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ നമ്മുടെ ചിക്കൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ. നമ്മുടെ ചിക്കൻ പീസസ് ലാസ്റ്റത്തെ പീസും ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് ഫ്രൈ ആയി വരട്ടെ. ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് പലപ്പോഴായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടും. നിങ്ങളാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ പ്ലീസ് ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ചിക്കൻ പീസസൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്.
നമുക്ക് ഒന്ന് ഒരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളൊക്കെ ശരിക്കും വെന്ത് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ ചിക്കൻ പീസസൊക്കെ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ ഇവിടെ സൂപ്പറായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുന്ന സമയത്ത് ആ കോട്ട് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ബ്രോസ്റ്റഡ് ചിക്കൻ കഴിക്കാൻ തോന്നുന്നെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ, ബൈ.